നമസ്കാരം. പാഠത്തിന്റെ ഈ പുതിയ ചിന്തയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിന്റെ പരിഹാസത്തോട് എനിക്ക് സഹതാപമില്ല, എന്നിട്ടും സഹതാപങ്ങളെ ഞാൻ പരിഹസിക്കുന്നു. ഒരുപാട് അപഹാസ ശരങ്ങൾ ഏൽക്കേണ്ടി വരുന്നുണ്ട് നമ്മുടെ ഈ ജീവിതത്തിന്റെ ഇടവേളകളിൽ. പരിഹാസം ഏറ്റുവാങ്ങുന്നവന്റെ ചെലവിലാണ് പലപ്പോഴും നമ്മളും ചിരിച്ചു പോകുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ തലതാഴ്ത്തി നിൽക്കേണ്ടി വരുന്നുവെന്ന ദുരന്തമാണ് അപഹസിക്കപ്പെടുന്നതിലൂടെ ഓരോ വ്യക്തിയും ഏറ്റുവാങ്ങുന്നത്. അപഹാസവും അധിക്ഷേപവും എല്ലാം കേൾക്കാതെ ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന പ്രാർത്ഥന പോലുമാണ് പലപ്പോഴും നമുക്കുള്ളത്. എന്നിട്ടും ഒരുപാട് അധിക്ഷേപങ്ങളും നിന്ദകളും നേരിടേണ്ടി വരുന്നുണ്ട് ഈ ജീവിതത്തിൽ. മനസ്സിൽ പോലും നിലയ്ക്കാത്തതായ കാര്യങ്ങൾക്ക് വേണ്ടി നാം എല്ലാം എത്രയോ പേരുടെ മുമ്പിലാണ് മഹാഭാരത കഥയിലെ പാഞ്ചാലിയെ പോലെ വിവസ്ത്രരായി മാറുന്നത്. നിന്ദകളും അപഹാസങ്ങളുമാകുന്ന മുള്ളുകൾ കൊണ്ട് പലരും നമുക്ക് ഗതസമനകൾ ഇന്നും സൃഷ്ടിക്കുന്നുണ്ട്. കുരിശിന്റെ വഴികൾ ഇനിയും അവസാനിച്ചിട്ടില്ല. കുരിശിലേറുന്നവരുടെ വിലാപവും കുരിശിലേറ്റുന്നവരുടെ അട്ടഹാസവും ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലുമാണെന്ന ഒരു വ്യത്യാസം മാത്രമേ അതിനകത്തുള്ളൂ. അപരിചിതരായവരുടെ അപഹാസ ശരങ്ങളൊക്കെ സഹിക്കാവുന്നതേ ഉള്ളൂ, മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വിരസമായ ജീവിതക്രമത്തിനിടയിൽ ഓരോരുത്തരും കണ്ടെത്തുന്ന ക്രൂരമായ വിനോദങ്ങൾ എന്ന നിലയിൽ, പക്ഷേ എന്റെ സ്വന്തമെന്ന് കരുതുന്ന പലരുടെയും പരിഹാസങ്ങളും അധിക്ഷേപങ്ങളുമാണ് നമ്മെ ഏറെ കരയിപ്പിക്കുന്നതും മരണത്തോളം ദുഃഖിപ്പിക്കുന്നതും എല്ലാം. നിന്ദനങ്ങളും അപഹാസങ്ങളും എല്ലാം ഓരോ ഉരുകിത്തീരലുകളും സ്വയം കത്തി എരിയലുകളുമാണ് എന്ന ഗുരുമൊഴിയുടെ ഗ്രഹപാഠങ്ങൾ നമുക്ക് ഇനിയും പഠിച്ചു തുടങ്ങാം. ക്രിസ്ത്യാനിയാണെങ്കിൽ ക്രിസ്തുവിന്റെ കുരിശിന്റെ മറുപുറം നിനക്ക് കുരിശിലേറാനുള്ളതാണ് എന്ന സത്യം, ഇത് നാം ഓർമ്മിച്ചെടുക്കണം. അൾത്താരയിൽ നാം കാണുന്ന കത്തിച്ച മെഴുകുതിരികൾ അതിനിമേൽ ആഡംബരത്തിന്റെ സൂചനകളായിട്ടല്ല നാം കാണേണ്ടത്, മറിച്ച് ഹൃദയം കത്തുന്ന അനുഭവത്തിൻ്റെതായ കാഴ്ചകളായി മാറും. ഭോപ്പാൽ ദുരന്തം നമുക്കെല്ലാം വളരെ പരിചിതമായ ഒരു സംഭവമാണ്. അവിടെ ഭോപ്പാൽ ദുരന്തത്തിൽ മരണപ്പെട്ടതായ ഒരു ശ്രേഷ്ഠൻ മാസ്റ്ററെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. വിഷഗന്ധം ശ്വസിക്കാതിരിക്കുവാൻ വീട്ടുകാരെയും നാട്ടുകാരെയും ഒക്കെ ഉപേക്ഷിച്ച് ജീവനും കൊണ്ട് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലായിരുന്നു അന്ന് എല്ലാവരും. എന്നാൽ ഈ സ്റ്റേഷൻ മാസ്റ്റർ മാത്രം മറ്റ് സ്റ്റേഷനുകളിലേക്ക് ഈ ദുരന്ത സന്ദേശം കൈമാറിക്കൊണ്ട് അനേകായിരങ്ങളുടെ ജീവൻ രക്ഷിക്കുവാനുള്ള ശ്രമത്തിലുമായിരുന്നു. ഒടുവിൽ എല്ലാ സ്റ്റേഷനുകളിലേക്കും സന്ദേശം കൈമാറി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ വിഷഗന്ധം ശ്വസിച്ച് ഈ മനുഷ്യന് ജീവൻ ത്യജിക്കേണ്ടി വന്നു. നിന്ദനങ്ങൾ ഏറ്റെടുക്കാത്തവർ ഇങ്ങനെ ഉരുകിത്തീരുന്ന സ്നേഹത്തിൽ പങ്കാളികളായി തീരുന്നില്ല. യേശുവിന്റെ അതിദാരുണമായ പീഡാസഹനങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നിന്ദകളിൽ ഉരുകിത്തീർന്നവന്റെ വാങ്മയ ചിത്രങ്ങളാണ്. ഇത്തരമൊരു ഉരുകിത്തീരലിന്റെ വേദിയായി അപഹാസങ്ങളെയും നിന്ദകളെയും എല്ലാം ഏറ്റെടുത്തെങ്കിൽ ഇത്രയും ക്രൂരമാകുമായിരുന്നില്ല നാം ജീവിക്കുന്ന ഈ കാലഘട്ടങ്ങളിലെ സംഘർഷങ്ങളും യുദ്ധങ്ങളും എല്ലാം. ഒരുപക്ഷെ അവ ഉണ്ടാകുകയില്ലായിരുന്നു. നിന്ദനങ്ങളെയും അധിക്ഷേപങ്ങളെയും നിരാശയോടെ ആയിരിക്കരുത് നാം ഏറ്റെടുക്കേണ്ടത്. മാനുഷികമായി ചിന്തിക്കുമ്പോൾ എല്ലാം ശൂന്യവും വ്യർത്ഥവുമെന്ന് തോന്നുമ്പോഴും ഒരു രക്ഷാകര പദ്ധതിയുടെ ചാലക ശക്തിയുണ്ട് നാം ഏറ്റെടുക്കുന്ന അധിക്ഷേപങ്ങൾക്കും നിന്ദകൾക്കും എല്ലാം. ക്രിസ്തു സ്നേഹപൂർവം നിന്ദകളെ ഏറ്റെടുത്തു എന്ന പിൻബലത്തിലാണ് അനേകായിരങ്ങൾ ഇന്നും അവന്റെ പാദമുദ്ര പിന്തുടരുന്നത് എന്ന് ഒരിക്കലും നാം മറന്നുപോകരുത്. ധനികന്റെ തുപ്പൽ പോലും സമചിത്തതയോടെ ഏറ്റെടുത്തതിനാലാണ് ചുക്കിച്ചുളിഞ്ഞ മുഖവും കഴിവുകളുടെ ബാഹുല്യവും ഒന്നുമില്ലാഞ്ഞിട്ടും മദർ തെരേസ എന്ന പാപം സ്ത്രീയെ ലോകം അംഗീകരിച്ചതും ലോകത്തിലെ വലിയ മഹതിയായി മാറിയതുമൊക്കെ. അപഹാസവും നിന്ദകളുമെല്ലാം നമ്മെ ക്രിസ്തുവിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നുണ്ട്. ഓരോ നിന്ദനവും ഓരോ ദുഃഖങ്ങൾ തന്നെ. എന്നാൽ ഈ ദുഃഖങ്ങളെയാണ് ക്രിസ്തു പലപ്പോഴും വാനോളം പുകഴ്ത്തിയത് പോലും. പർവ്വത പ്രസംഗങ്ങളിലെ അഷ്ടഭാഗ്യങ്ങൾ എന്ന ഭാഗം നാം വായിക്കുന്നുണ്ട്. മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിന്റെ ആരംഭമാണ്. നീതിക്ക് വേണ്ടി ദാഹിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, കരയുന്നവർ ഇവരെല്ലാം ഭാഗ്യവാന്മാരാണ് എന്ന ഭാഗ്യവർണ്ണനകൾ യേശുക്രിസ്തു അവിടെ വ്യക്തമാക്കുന്നുണ്ട്.
ക്രിസ്തു തന്നെയാണ് ലോകത്തിൽ വെച്ച് ഏറ്റവും അധികം നിന്ദനങ്ങളും അധിക്ഷേപങ്ങളും എല്ലാം ഏറ്റെടുത്ത വ്യക്തി. ഈ ക്രിസ്തു ഇന്നോളം ആരെയും പരിഹസിക്കുകയോ വിധിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് നാം ഇനിമേൽ ചിന്തിക്കണം. ഇന്നലെ വരെ മറ്റേതോ പുരുഷനുമൊത്ത് ശരീരം പങ്കിട്ട പെണ്ണിനോട് പോലും അവരെ അവൻ പരിഹസിക്കുകയോ അധിക്ഷേപിക്കുകയോ ചെയ്തില്ല. പിന്നെ എങ്ങനെയാണ് ദുർബലനായ എനിക്ക് മറ്റൊരുവനെ അപഹസിക്കുവാൻ കഴിയുക? എന്നിട്ടും നമ്മൾ ഒരുപാട് അധിക്ഷേപങ്ങളും അപഹാസങ്ങളും എല്ലാം മറ്റുള്ളവരോട് പ്രകടിപ്പിക്കുന്നുണ്ട്. ഒരു വാക്കൊന്ന് തെറ്റി ഉച്ചരിച്ചാൽ പോലും എത്ര ക്രൂരമായ രീതിയിലാണ് നാം പലരെയും അപഹസിക്കുന്നത്. വികൃതമായ മുഖവും ദുഃഖവും ദാരിദ്ര്യവും അംഗവൈകല്യവും ഒക്കെ അനുഭവിക്കുന്നവരോടുള്ള നമ്മുടെ മനോഭാവങ്ങൾ എത്രയോ പരുഷവും നിന്ദ്യവുമാണ്. പരിഹസിക്കുന്നവൻ അവന്റെ അസ്തിത്വത്തെയാണ് ചോദ്യം ചെയ്യുന്നത് എന്ന് ഇനിയെങ്കിലും നമുക്ക് മനസ്സിലാക്കി തുടങ്ങണം. ചോരവാർന്ന മുഖവുമായി ക്രിസ്തു ഇന്ന് നമ്മോട് ചോദിക്കുന്നത്, ആരെയും ഒരിക്കലും പരിഹസിക്കാതെ നിന്നാൽ കഴിയും വിധം മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ അവരെ സഹായിക്കാമോ എന്നാണ്. ചില മനോഭാവങ്ങളുടെ പൊളിച്ചെഴുത്തലുകൾക്ക് പ്രിയ സ്നേഹിത, ഇനിമേൽ നീ എന്നെ സഹായിക്കൂ എന്നതാവട്ടെ നമ്മുടെ പ്രാർത്ഥന. നെൽസൺ ഫെർണാണ്ടസ് നസ്രായൻ എന്ന തന്റെ കുറിപ്പിൽ ഇപ്രകാരമാണ് എഴുതിയത്. അവ ഉദ്ധരിച്ചുകൊണ്ട് ഈ ഭാഗം അവസാനിപ്പിക്കുകയാണ്. ഉടുവസ്ത്രം ഉരിഞ്ഞു മാറ്റി യേശുവിനെ നിലത്ത് കിടത്തിയിരിക്കുകയാണ്. ചുമലിലേറ്റിയ മരത്തടിയിൽ കൈകൾ വിരിച്ചു വെച്ച് പടയാളികൾ ആണിയടിച്ചപ്പോൾ യേശു വാവിട്ട് നിലവിളിച്ചു. കുരിശിലേറ്റുന്നത് ഒരു തൊഴിലാണ്, എന്നാൽ ശീലം കൊണ്ടുണ്ടാവുന്ന കൈത്തടക്കം അതിനെ ഒരു കലയാക്കി മാറ്റുന്നു. കണ്ണടച്ച് തുറക്കും മുമ്പ് നിലത്ത് കിടന്നിരുന്ന ആൾ കുരിശിൽ കിടന്ന് പിടയും. ആകാശത്തിനും ഭൂമിക്കുമിടയിൽ മരണത്തെ മുഖാമുഖം കാണും. നമസ്കാരം.